അഗജാനന പത്മാർക്കം ഗജാനനമഹർനിശം അനേകദം തം ഭക്താനാം ഏകദന്തമുപാസ്മഹേ. സരസ്വതി നമസ്തുഭ്യം വരദേ കാമരൂപിണീ. വിദ്യാരംഭം കരിഷ്യാമി സിദ്ധിർഭവതു മേ സദാ. സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാനിധേ. പ്രസീദ മൽഗുരോ നാഥ ജനകായ നമോ നമഃ. അഖിലാനപരാധാന്മേ ക്ഷമസ്വ കരുണാംബുധേ. പ്രസീദ മൽപ്രിയേ നാഥേ മാതൃരൂപേ നമോസ്തുതേ. അന്യഥാ ശരണം നാസ്തി ത്വമേവ ശരണം മമ. തസ്മാൽ കാരുണ്യഭാവേന രക്ഷ രക്ഷ ജനാർദ്ദന. സൃഷ്ട്വാഖിലം ജഗദിദം സദസത്സ്വരൂപം ശക്തിയാ സ്വയാ ത്രിഗുണയാ പരിപാതി വിശ്വം. സംഹൃത്യ കൽപ്പസമയേ രമതേ തഥൈകാ. താം സർവജനനീം മനസാ സ്മരാമി. മാതർമേ മധുകൈടഭോഗ്രമഹിഷ പ്രാണാപഹാരോദ്യത്തെ. ഹേലാനിർമ്മിത ധൂമ്രലോചനവധേ. ഹേ ചണ്ഡമുണ്ഡാർദിനി. നിശേഷീകൃതരക്തബീജദനുജേ നിത്യേ നിസുംഭാപഹേ. സുംഭധ്വംസിനി സംഹരാശു ദുരിതം. ദുർഗേ നമസ്തേംബികേ. അനന്യത്രാണൈകപ്രവണഹൃദയേ ദേവി ദിശ മേ ധനം ധാന്യം സൗഖ്യം ഹരിചരണഭക്തിം ച വിനയം. അസൂയാമാത്സര്യാദ്യനുപമമനോരോഗശമനപ്രവീണാം വാണീം സൽപ്രകരപരമാഹ്ലാദജനനീം ശ്രീ ജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ.
അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ, അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ. കാരുണ്യമെന്നിൽ നിറയാൻ, കൽമഷങ്ങൾ ഒഴിയാൻ, കാരുണ്യമെന്നിൽ നിറയാൻ, കൽമഷങ്ങൾ ഒഴിയാൻ, കാവ്യഭംഗിയുണരാൻ തവ കാലിലൊന്നു തൊടുവാൻ, കാവ്യഭംഗി ഉണരാൻ തവ കാലിലൊന്നു തൊടുവാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ, മാതൃസ്വരൂപിണി വരണേ മമ മാനസത്തിൽ നിറയാൻ, മാല ചാർത്തി അണയൂ മമ മാലകന്നു കഴിയാൻ, മാല ചാർത്തി അണയൂ അമ്മേ മാലകന്നു കഴിയാൻ, മമ മാലകന്നു കഴിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ, മർത്യജന്മമനിശം തവ കീർത്തനങ്ങൾ പാടാൻ, ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയെന്നിൽ കനിയാൻ, ആർത്തി തീർത്തു തരണേ ശുഭവാർത്തയായി കനിയാൻ, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. ദേവി തൻ്റെ ചരിതം അതിസുന്ദരം വേദസാരം, ദേവി തൻ്റെ ചരിതം അതിസുന്ദരം വേദസാരം, വ്യാസദേവരചിതം ഇതു വ്യസനജാല നാശം, വ്യാസദേവചരിതം ഇതു വ്യസനജാല നാശം, വ്യസനജാല നാശം, അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ.
ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജഗജ്ജനനീ നിന്റെ കഥകൾ ജപമന്ത്രമാക്കിന വ്യാസൻ. ജനമേ ജയനായി നൽകി ജന്മപുണ്യം അമ്മയെന്നും. ജന്മപുണ്യം അമ്മയെന്നും. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. ദേവി ഭാഗവതത്തെ ഞങ്ങൾ ദേവി നിന്നുടെ കാൽക്കൽ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അക്ഷരമലരുകളാക്കി വയ്ക്കാം അക്ഷയ പുണ്യം തരേണേ. അമ്മേ അക്ഷര പുണ്യം തരേണേ. അച്യുത പുണ്യം തരേണേ. അമ്മയെ അറിയാൻ ആ നന്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ ആ ഉണ്മയിൽ അലിയാൻ. അമ്മയെ അറിയാൻ. അമ്മയെ അറിയാൻ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മീ നാരായണ, ഭദ്രേ നാരായണ. ശ്രീമദ് ദേവി ഭാഗവതം, അതിൽ പ്രഥമസ്കന്ധത്തിൽ 15-ാമത്തെ അധ്യായത്തിൽ 36 മുതൽ 46 വരെയുള്ള ശ്ലോകങ്ങളാണ് ഇന്ന് പാരായണം ചെയ്ത് അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ സമർപ്പിക്കുന്നത്. ശ്രീശുക ഉവാച പാരാശര്യമഹാഭാഗ സർവേഷാം ബോധത സ്വയം കിം ശോകം കുരുഷേ സ്വാമിൻ യഥാജ്ഞ പ്രാകൃതോ നര അദ്യാഹം തവ പുത്രോസ്മി ന ജാനേ പൂർവജന്മനി കോഹം കസ്ത്വം മഹാഭാഗ വിഭ്രമോയം മഹാത്മനി കുരുധൈര്യം പ്രബുദ്ധ്യസ്വ മാ വിഷാദേ മനഃകൃധ മോഹജാലമിമം മത്വാ മുഞ്ച ശോകം മഹാമതേ ക്ഷുധാ നിവൃത്തിർഭക്ഷ്യേണ ന പുത്രദർശനേന ച പിപാസാ ജലപാനേന യാതി നൈവാത്മജേക്ഷണാൽ ഘ്രാണം സുഖം സുഗന്ധേന കർണജം ശ്രവണേന ച സ്ത്രീസുഖം തു സ്ത്രിയാ നൂനം പുത്രോഹം കിം കരോമി തേ അജീകർത്തേന പുത്രോപി ഹരിശ്ചന്ദ്രായ ഭൂഭുജേ പശുകാമായ യജ്ഞാർത്ഥം ദത്തോ മൗല്യേന സർവധാ സുഖാനാം സാധനം ദ്രവ്യം ധനാത് സുഖസമുച്ചയ ധനമാർജയ ലോഭശ്ചേൽ പുത്രോഹം കിം കരോമ്യഹം മാം പ്രബോധയ ബുദ്ധ്യാ ത്വം ദൈവജ്ഞോസി മഹാമതേ യഥാ
മുച്യേയമത്യന്തം ഗർഭവാസഭയാന്മുനെ. ദുർലഭം മാനുഷം ജന്മ കർമ്മഭൂമാ വിഹാനഘ തത്രാപി ബ്രാഹ്മണത്വം വൈ ദുർലഭം ചോത്തമേ കുലേ. ബദ്ധോഹമിതി മേ ബുദ്ധിർ നാപസർപ്പതി ചിത്തതാ സംസാരവാസനാജാലേ നിവിഷ്ടം വൃദ്ധഗാമിനി. സൂത ഉവാച ഇത്യുക്തസ്തു തദാ വ്യാസ പുത്രേണാമിതബുദ്ധിനാ പ്രത്യുവാച ശുകം ശാന്തം ചതുർത്ഥാശ്രമമാനസം. ശ്രീജഗദംബികായൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. സർവത്ര ഗോവിന്ദനാമസങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ. ശ്രീമദ് ദേവി ഭാഗവതം അതിൻ്റെ ഭാഷാഗാനമായി ഇന്ന് നാം പാരായണം ചെയ്യുന്നത് പ്രഥമസ്കന്ധത്തിൽ 15-ാമത്തെ അധ്യായത്തിൽ 36-ാമത്തെ ശ്ലോകം മുതൽ 46 കൂടിയുള്ള ശ്ലോകങ്ങളാണ്. പഞ്ചിപ്പാട്ടിൻ്റെ ഈണം നതോന്നത വൃത്തം. അമ്മേ ദേവി ഭഗവതി അമ്മേ ലക്ഷ്മി ഭഗവതി അമ്മേ ഭദ്രേ ഭഗവതി അമ്മേ ശരണം. അഖിലർക്കും ബോധമേകും പാരാശര്യ അങ്ങുമിപ്പോൾ അജ്ഞനായ പ്രാകൃതൻ പോൽ ദുഃഖിക്കുന്നല്ലോ. ഈ ജന്മത്തിൽ അങ്ങയുടെ പുത്രനല്ലോ ഈശുകനും കഴിഞ്ഞ ജന്മത്തിൽ നമ്മൾ ആരായിരുന്നു? ഞാനാര് അങ്ങയുമാര് അല്ലയോ ശ്രീ വേദവ്യാസ? മഹാത്മാവാം അങ്ങേക്കുമി ഭ്രമം വന്നല്ലോ. ഉണരുക, ധൈര്യത്തെ കൈക്കൊണ്ടിടുക, മനസ്സിനെ വിഷാദത്തിൽ പതിക്കാതെ ശ്രദ്ധിച്ചിടുക. ഇതെല്ലാം മോഹജാലങ്ങൾ എന്നതും മനസ്സിലാക്കി ഇപ്പോൾ തന്നെ ശോകജാലം ഉപേക്ഷിക്കുക. അമ്മേ ദേവി അമ്മേ ദേവി ഭഗവതി അമ്മേ ലക്ഷ്മി ഭഗവതി അമ്മേ ഭദ്രേ ഭഗവതി അമ്മേ ശരണം. ഭക്ഷണത്തിനാലേയല്ലോ വിശപ്പു അടങ്ങിയിടുക, പുത്രനെ കണ്ടതിനാലെ അല്ല നിശ്ചയം. പുത്രനെ കണ്ടതിനാലെ അല്ല നിശ്ചയം. വെള്ളം കുടിക്കുന്നതിനാൽ ദാഹം ശമിച്ചിടും നൂനം, പുത്രനെ കണ്ടതിനാലെ ദാഹം തീരില്ല. സുഗന്ധത്താൽ ഘ്രാണേന്ദ്രിയത്തിനു സുഖം ലഭിച്ചിടും, കേൾവിയാലെ ശ്രവണേന്ദ്രിയത്തിനും സുഖം. സ്ത്രീ സുഖമോ? സ്ത്രീയിൽ നിന്നും പുത്രനായ ഞാനുമിപ്പോൾ അങ്ങുക്കായി എന്തു കാര്യം ചെയ്യണം ചൊല്ലൂ. അമ്മേ ദേവി അമ്മേ ദേവി ഭഗവതി അമ്മേ ലക്ഷ്മി ഭഗവതി അമ്മേ ഭദ്രേ ഭഗവതി അമ്മേ ശരണം. യജ്ഞത്തിനായി പശുവിനെ അന്വേഷിച്ചു ഹരിശ്ചന്ദ്രൻ, അജീകർത്തൻ പുത്രനെ വിലയ്ക്കു കൊടുത്തു. സുഖസാധനമോധനം ധനത്താൽ സുഖസമൃദ്ധി, ലോഭമുണ്ടേൽ ധനം നേടു എന്തു ചെയ്യും ഞാൻ?
ഗർഭവാസ ഭയത്തിൽ നിന്നെന്നെ സൂക്ഷ്മബുദ്ധിയാലെ ഉണർത്തുക അവിടുന്നു ദൈവജ്ഞനല്ലോ. ഈ കർമ്മഭൂമിയിൽ നരജന്മം ഏറെ പ്രയാസം താൻ, അതിൽ ഉത്തമമാം വിപ്രജന്മം ദുർലഭം. അമ്മേ ദേവി അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ബദ്ധനാണു ഞാനെന്നത ബുദ്ധി എന്നെ വിടുന്നില്ല. ബഹുതരം ജ്ഞാനവൃദ്ധന്മാരെ കണ്ടിട്ടും അവരെ ആശ്രയിച്ചിട്ടും വിഷയവാസനകളിൽ ഉഴറുമെൻ മനം ചൊല്ലും ബദ്ധനാണു ഞാൻ. സന്യാസത്തിൽ മനം ചേർത്ത അത്യത്ഭുത ബുദ്ധിയുള്ള ശുകനോടു വേദവ്യാസൻ ഏവം പറഞ്ഞു. അമ്മേ ദേവി അമ്മേ ദേവി ഭഗവതി, അമ്മേ ലക്ഷ്മി ഭഗവതി, അമ്മേ ഭദ്രേ ഭഗവതി, അമ്മേ ശരണം. ദേവി ശരണം, ലക്ഷ്മി ശരണം, ഭദ്രേ ശരണം, വാണി ശരണം, കാളി ശരണം, ഭദ്രകാളി ശരണം, ഭദ്രകാളി ശരണം. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീ മഹാദേവ്യൈ നമഃ. അമ്മേ നാരായണ, ദേവി നാരായണ, ലക്ഷ്മി നാരായണ, ഭദ്രേ നാരായണ. ദേവി നിന്നുടെ ലീലകൾ പലവിധം പാടുന്ന ദിവ്യാമൃതം. ദേവി ഭാഗവതം പുരാണതിലകം ശ്രീവ്യാസസാരസ്വതം. ദേവി വാഴുക എൻ്റെ നാവിലനിശം, വാക്കായി സുഗീതങ്ങളായി. ദേവി നിന്നുടെ പാദപത്മമതിലായി വീഴുന്നു മൂകാംബികേ. ശ്രീമദ് ദേവി ഭാഗവതം അമ്മയെ അറിയാനെന്ന അക്ഷരപൂജയായി നമ്മൾ ആരംഭിച്ചു. ഭഗവതിയുടെ അനൽപമായ അനുഗ്രഹവാത്സല്യങ്ങൾ കൊണ്ട് അത് ഇതാ ഭംഗിയായിട്ട് മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നു. ഇവിടെ ഇന്ന് 80-ാമത്തെ ദിവസം ദേവി ഭാഗവതം പ്രഥമസ്കന്ധത്തിൽ 36-ാമത്തെ ശ്ലോകം മുതൽ 46 കൂടിയുള്ള ശ്ലോകങ്ങളാണ് നമ്മൾ പാരായണം ചെയ്തതും ഭാഷാഗാനമായി പാടി സമർപ്പിച്ചതും. ശ്രീശുക വാണികളായിട്ടാണ് ഇതിലെ ആദ്യത്തെ 10 ശ്ലോകങ്ങളും പിന്നീട് അടുത്ത ശ്ലോകം സൂതൻ്റെ വാക്കായിട്ടും കാണാൻ സാധിക്കുന്നു. ശ്രീശുക ബ്രഹ്മർഷി തൻ്റെ പിതാവായ വേദവ്യാസൻ തന്നെ വിവാഹത്തിന് നിർബന്ധിക്കുമ്പോൾ ആ വിവാഹമല്ല വേണ്ടത്, മറിച്ച് ഭഗവാന്റെ പാദാരവിന്ദങ്ങളെ ആശ്രയിക്കുകയാണ് വേണ്ടത്, മായയിൽ നിന്ന് രക്ഷപ്പെടുകയാണ് വേണ്ടത് എന്ന് പറയുകയാണ്. ഹേ പാരാശര്യ, അച്ഛനെ വിളിക്കുകയാണ്. മഹാഭാഗനായിരിക്കുന്ന ശ്രേഷ്ഠനായിരിക്കുന്ന അല്ലയോ പരാശരപുത്ര, അങ്ങ് സർവേഷാം ബോധതഃ സ്വയം, എല്ലാവർക്കും ബോധം നൽകുന്ന ആളാണ്, വേണ്ടത് വേണ്ട പറഞ്ഞു കൊടുക്കുന്ന ആളാണ്. കിം ശോകം കുരുഷേ സ്വാമിൻ, അങ്ങ് യഥാജ്ഞ പ്രാകൃതോ നര, അജ്ഞനും പ്രാകൃതനുമായ ഒരാളെ പോലെ, ഒരു മനുഷ്യനെ പോലെ അങ്ങ് എന്തിനാണ് ഇങ്ങനെ ദുഃഖിക്കുന്നത്? അങ്ങ് വല്ലാതെ വിഷമിക്കുന്നുണ്ടെന്ന് എനിക്ക് മനസ്സിലായി. ശോകക്കടലിൽ മുങ്ങിയ ആളെ പോലെ ശോകാർണവ പരിപ്ലുതൻ ആയിട്ടിരിക്കുകയാണ്. അദ്യാഹം തവ പുത്രോസ്മി ദജാനേ പൂർവജന്മനി, ഇപ്പം ഞാൻ അങ്ങയുടെ പുത്രനാണ് ശരി, പക്ഷേ കഴിഞ്ഞ ജന്മത്തിൽ ആരായിരുന്നു? കോഹം കസ്ത്വം മഹാഭാഗ
വിഭ്രമോയം മഹാത്മനി, അതറിഞ്ഞുകൂടാ. ഞാനാര്, കോഹം, അങ്ങാര്, ഹേ മഹാഭാഗ, മഹാത്മാവായിരിക്കുന്ന അങ്ങയ്ക്ക് പോലും ഈ ഭ്രമം ഉണ്ടാവുന്നു. അത്ഭുതമാണ് ഇത് എന്നാണ്. എല്ലാവരെയും ശോകാർണവത്തിൽ നിന്ന് മോചിപ്പിക്കുന്ന ബോധത്തെ പകർന്നു കൊടുക്കുന്ന, ആത്മബോധത്തെ പകർന്നു കൊടുക്കുന്ന അങ്ങ് ശോകാർണവ പരിപ്ലുതനായിട്ട് നിൽക്കണു. ഇത്രയും ഭ്രമം അങ്ങയ്ക്ക് വന്നതിൽ എനിക്ക് അത്ഭുതമുണ്ട്. കുരുധൈര്യം പ്രബുദ്ധസ്വ മാ വിഷാദേ മനഃകൃത മോഹജാലമിമം മത്വ മുഞ്ച ശോകം മഹാമതേ. പ്രബുദ്ധ, എഴുന്നേൽക്കൂ, എന്നിട്ടോ ധൈര്യത്തെ കൈക്കൊള്ളൂ. മനസ്സിനെ വിഷാദത്തിൽ വീഴാതെ നോക്കൂ. മാ വിഷാദേ മനഃകൃത. പിന്നെയോ ഇതൊക്കെ മോഹജാലങ്ങൾ, മോഹജാലമിമം മത്വ, മനസ്സിലാക്കിയിട്ട് ഹേ മഹാമതേ ശോകം മുഞ്ച, ശോകത്തെ ഉപേക്ഷിക്കൂ, ശോകത്തെ വെടിയൂ. ക്ഷുധാ നിർവൃത്തിർഭക്ഷ്യേണ ന പുത്രദർശനേന ച പിപാസ ജലപാനേന യാതി നൈവാത്മജേക്ഷണൻ. അങ്ങിപ്പോൾ മകനെക്കുറിച്ച് വലിയ കേമായിട്ട് പറയുന്നുണ്ട്. പക്ഷേ ഭക്ഷണം കൊണ്ടേ വിശപ്പ് മാറുള്ളൂ. മകനെ കണ്ടു എന്നുള്ളത് കൊണ്ട് ന പുത്രദർശനേന, പുത്രദർശനം കൊണ്ട് വിശപ്പ് മാറില്ല. വെള്ളം ദാഹിച്ചു കഴിഞ്ഞാൽ വെള്ളം തന്നെ കുടിക്കണം. അല്ലാതെ പുത്രനെ കണ്ടു എന്നുള്ളത് കൊണ്ട് ദാഹത്തിന് ശമനം ഉണ്ടാവില്ല. ഘ്രാണം സുഖം സുഗന്ധേന കർണജം ശ്രവണേന ച, സുഗന്ധം കൊണ്ട് ഘ്രാണേന്ദ്രിയത്തിന്, മൂക്കിന് സുഖം ഉണ്ടാവും. അതേപോലെ കേൾവി കൊണ്ട് ശ്രവണേന്ദ്രിയത്തിനും സുഖം ഉണ്ടായി എന്ന് വരാം. സ്ത്രീ സുഖം തു സ്ത്രീയാനൂനം, സ്ത്രീ സുഖം ഉണ്ടാവണമെങ്കിലും സ്ത്രീ തന്നെ വേണം. പുത്രനായ ഞാൻ പുത്രോഹിം കിം കരോമിത്, ഞാൻ എന്താ ചെയ്യുക, എന്താണ് ചെയ്യേണ്ടത്? പണ്ടൊരിക്കൽ അജീകർത്തേന പുത്രോപി ഹരിശ്ചന്ദ്രായ ഭൂഭുജേ പശുകാമായ യജ്ഞാർത്ഥം ദത്തോ മൗല്യേന സർവധാ. യജ്ഞത്തിനു വേണ്ടി യാഗപശുവിനെ അന്വേഷിച്ച് നടന്ന ഹരിശ്ചന്ദ്ര മഹാരാജാവിന് അജീകർത്തൻ എന്ന ബ്രാഹ്മണൻ, അജീകർത്തേന പുത്രോപി, തൻ്റെ പുത്രനെ പോലും വിലയ്ക്കു കൊടുത്തു എന്നുള്ളതാണ്. അപ്പോൾ സുഖാനാം സാധനം ദ്രവ്യം ധനാൽ സുഖസമുച്ചയ ധനമാർജയ ലോഭശ്ചേൽ പുത്രോഹം കിം കരോമ്യഹം. ഞാൻ എന്താണ് ചെയ്യുക? സുഖത്തിനുള്ള സാധനം ധനമാണ്. അപ്പം ധനം കൊണ്ട് സുഖസമൃദ്ധി ഉണ്ടാവും. പക്ഷേ ലോഭമുണ്ടെങ്കിൽ, അങ്ങനെ അങ്ങക്ക് ആഗ്രഹം ഉണ്ടെങ്കിൽ അങ്ങ് ധനം ഉണ്ടാക്കിക്കോളൂ. പുത്രനായ എനിക്ക് എന്ത് ചെയ്യാൻ സാധിക്കും? മാം പ്രബോധയ ബുദ്ധ്യാത്വം ദൈവജ്ഞോസി മഹാമതേ, എന്നെ വേണ്ട പോലെ ആ സൂക്ഷ്മബുദ്ധി കൊണ്ട് എന്നെ പ്രബോധിപ്പിക്കൂ, എന്നിൽ പ്രബോധനത്തെ ചെയ്യൂ. അങ്ങ് ദൈവജ്ഞനല്ലേ, അങ്ങ് ബുദ്ധിമാനല്ലേ. യഥാമുച്ചേയമത്യന്തം ഗർഭവാസഭയാൻ മുനേ, ഗർഭത്തിൽ ഇനിയും കിടക്കേണ്ടി വരുവൻ എന്ന ഭയം കൊണ്ട് നിൽക്കുകയാണ് ഞാൻ. ആ ഭയത്തിൽ നിന്ന് എന്നെ പൂർണ്ണമായി വിമുക്തനാക്കാൻ അങ്ങക്കേ സാധിക്കുള്ളൂ. അതിനുള്ള ആ സൂക്ഷ്മോപദേശം, ആ സൂക്ഷ്മമായ ബുദ്ധി കൊണ്ട് എനിക്ക് നൽകി അനുഗ്രഹിക്കണേ. അങ്ങ് ദൈവജ്ഞനല്ലേ. ദുർലഭം മാനുഷം ജന്മ കർമ്മഭൂമാവിഹാനഖേ തത്രാപി ബ്രാഹ്മണത്വം വൈ ദുർലഭം ചോത്തമേ കുലേ. ഹേ അനഘ, പാപരഹിതനായിരിക്കുന്ന വേദവ്യാസ, മമ പിതാവേ, ഈ കർമ്മഭൂമിയിൽ മനുഷ്യജന്മം, ദുർലഭം മാനുഷം ജന്മ, ഈ മനുഷ്യജന്മം കിട്ടുക എന്ന് പറഞ്ഞാൽ അതിദുർലഭമാണ്. അത് തന്നെ പ്രയാസമാണ്. അതിൽ തന്നെ ഉത്തമകുലത്തിൽ ബ്രാഹ്മണനായി ജനിക്കുക. തത്രാപി ബ്രാഹ്മണത്വം വൈ ദുർലഭം ചോത്തമേ കുലേ, അത് അതിലും ദുർലഭമാണ്. അതൊക്കെ ലഭിച്ചിരിക്കുന്നു. എന്നിട്ടും എന്നെ വീണ്ടും മായയിൽ ബന്ധിപ്പിക്കാൻ നോക്കുന്ന തരത്തിൽ അങ്ങ് എന്തുകൊണ്ടാണ് പറയുന്നത്? ബദ്ധോഹമിതി മേ ബുദ്ധിർ നാപസർപ്പതി ചിത്തത, ബദ്ധനാണ് ഞാൻ എന്ന ബുദ്ധി ജ്ഞാനവൃദ്ധന്മാരുമായിട്ട് ചേർന്നിട്ടും അവരെ ആശ്രയിച്ചിട്ടും സംസാരവാസനാജാലേ നിവിഷ്ടം വൃദ്ധഗാമനി, എന്നിൽ നിന്ന്, എൻ്റെ മനസ്സിൽ നിന്ന്, ഈ ജ്ഞാനവൃദ്ധന്മാരെ ആശ്രയിച്ചിട്ട് പോലും എൻ്റെ മനസ്സിൽ നിന്ന് ഇത് തീരെ വിട്ടുപോകുന്നില്ല. അതുകൊണ്ട് വേണ്ടത് ചെയ്യണേ, അനുഗ്രഹിക്കണേ. സൂതൻ പറയാണ്, ഇത്യുക്തസ്തു തഥാ വ്യാസ പുത്രേണാമിത ബുദ്ധിന പ്രത്യുവാച ശുകം ശാന്തം ചതുർത്ഥാശ്രമമാനസം. അസാധാരണ ബുദ്ധിയുള്ള
ആ ശുകനോട് പറഞ്ഞു. വ്യാസം പറയുകയാണ്, 4-ാമത്തെ ആശ്രമത്തിൽ മനസ്സൂന്നിയ ആളാണ്. അതിനു മുമ്പുള്ള ബ്രഹ്മചര്യം, ഗാർഹസ്ഥ്യം, വാനപ്രസ്ഥം അതൊന്നുമല്ല. സന്യാസത്തിലേക്ക് എത്തിയിരിക്കുന്ന തൻ്റെ പ്രിയപുത്രനോട് വേദവ്യാസൻ പറയാൻ തുടങ്ങി എന്ന് പറയുന്നിടത്താണ് നമ്മൾ ഇന്ന് ഭഗവത്പാദങ്ങളിൽ സമർപ്പിക്കുന്നത്. നാളെ വേദവ്യാസൻ്റെ വാക്കുകളിലൂടെ നമുക്ക് മുന്നോട്ട് പോകാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചും കൊണ്ട് ഇപ്പോൾ അമ്മയുടെ പാദാരവിന്ദങ്ങളിൽ ദീപാരാധനയോടുകൂടി സമർപ്പിക്കുന്നു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം ഗോവിന്ദ ഗോവിന്ദ. സർവത്ര ദേവീനാമ സങ്കീർത്തനം ശ്രീ മഹാദേവ്യൈ നമഃ. ശ്രീ ജഗദംബികായൈ നമഃ. ഓം ഹ്രീം ദും ദുർഗായൈ നമഃ. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. ദേവി ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ, ദേവി ഭാഗവതം പുണ്യം ഭഗവതി തൻ്റെ കഥ. ദേവന്മാരും കീർത്തിച്ചിടും അമ്മേ നിൻ ലീല, ഭദ്രേ അത്ഭുതമാം ലീല. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കഥനമൊഴിഞ്ഞിടാൻ അമ്മേ വദനം കാണേണം, സദയം നിന്നുടെ രൂപം ഞങ്ങൾ ആരതിയൊഴിയുന്നു, ലക്ഷ്മി ആരാധിക്കുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം പതിയേ, കൂപ്പിയ കൈകൾ പോൽ എരിയും കർപ്പൂരം തനിയേ. കാക്കുക നീയൻ ജീവിത നൗകയെ കരുണാസാഗരമേ, ദേവി ആരതിയൊഴിയുന്നു, ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു, അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു, ഞങ്ങൾ ആരാധിക്കുന്നു. കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാം, കലിയുഗകാലത്തിൽ അമ്മേ കണ്ണീർ മാഞ്ഞിടാം. കരുണാമൃതവർഷിണിയാം ദേവി കാൽക്കൽ വീഴുന്നു,
ഞങ്ങൾ കാലിണ കഴുകുന്നു. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. ജയ ജഗദീശ്വരിയേ ദേവി ജയ ജഗദീശ്വരിയേ. ജയ ജയ ഭാർഗവി മാധവി ഭദ്രേ ജയ ജഗദീശ്വരിയേ. അമ്മേ ജയ ജഗദീശ്വരിയേ. ആരതിയൊഴിയുന്നു അമ്മേ ആരതിയൊഴിയുന്നു. അഴലുകളൊഴിയാൻ അമ്മേ നിന്നെ ആരതിയൊഴിയുന്നു. ഞങ്ങൾ ആരാധിക്കുന്നു. യദക്ഷരപദഭ്രഷ്ടം മാത്രാഹീനം തു യദ്ഭവേൽ തത്സർവം ക്ഷമ്യതാം ദേവി നാരായണി നമോസ്തുതേ. വിസർഗബിന്ദുമാത്രാണി പദപാദാക്ഷരാണി ച ന്യൂനാനി ചാതിരിക്താനി ക്ഷമസ്വ പുരുഷോത്തമ. മന്ത്രഹീനം ക്രിയാഹീനം ഭക്തിഹീനം മഹേശ്വരി യൽപൂജിതം മയാ ദേവി പരിപൂർണം തദസ്തുതേ. കായേന വാചാ മനസേന്ദ്രിയർവാ ബുദ്ധ്യാത്മനാ വാ പ്രകൃതേ സ്വഭാവാൽ കരോമി യദ്യൽ സകലം പരസ്മൈ നാരായണായേതി സമർപ്പയാമി. സ്വസ്തി പ്രജാഭ്യ പരിപാലയന്താം ന്യായേന മാർഗേണ മഹിം മഹീഷാ. ഗോബ്രാഹ്മണേഭ്യഃ ശുഭമസ്തു നിത്യം. ലോകാഃ സമസ്താഃ സുഖിനോ ഭവന്തു. ലോകാഃ സമസ്താഃ സുജനാഃ ഭവന്തു. ലോകാഃ സമസ്താഃ ത്വൽഭക്തിരതാ ഭവന്തു. സർവേ ഭവന്തു സുഖിനഃ സർവേ സന്തു നിരാമയാഃ സർവേ ഭദ്രാണി പശ്യന്തു മാ കശ്ചിൽ ദുഃഖഭാഗ് ഭവേൽ. അസതോ മാ സദ്ഗമയ തമസോ മാ ജ്യോതിർഗമയ മൃത്യോർമാ അമൃതം ഗമയ. ഓം ശാന്തി ശാന്തി ശാന്തി. സ്വസ്ത്യസ്തു തേ കുശലമസ്തു ചിരായുരസ്തു. ഗോത്രാഭിവൃദ്ധി ധനധാന്യസമൃദ്ധിരസ്തു. ഐശ്വര്യമസ്തു ബലമസ്തു രിപുക്ഷയോസ്തു. വംശേ സദൈവ ഭവതാം ഹരിഭക്തിരസ്തു. സർവത്ര ദേവീനാമസങ്കീർത്തനം. ശ്രീമഹാദേവ്യൈ നമഃ.